അടുത്തത് ഇതെന്ത് ചെയ്യുന്നു? മുട്ട ഇടുന്നു. പക്ഷിയുടെ ഒരു പ്രത്യേകതയാണ്. ഏറ്റവും മനോഹരമായ ഒരു പക്ഷി എന്ന് ചോദിച്ചാൽ സാർ പറയാം, ഏത് പക്ഷിയായിരിക്കും? പീക്കോക്ക്. പീക്കോക്കിന്റെ പ്രത്യേകത എന്താണ്? നമുക്ക് നമ്മുടെ രാജ്യത്തിന് ഒരു പ്രത്യേകതയുണ്ട്. പീക്കോക്ക് എന്താണ്? നാഷണൽ ബേർഡ് ആണ് പീക്കോക്ക്. നമ്മുടെ രാജ്യത്തിന്റെ പക്ഷിയായിട്ട് പക്ഷികളുടെ രീതിയിൽ നമ്മുടെ രാജ്യത്തിന്റെ പക്ഷിയാണ് പീക്കോക്ക്. My bird observation note. Name of the bird Greater Crocker. In Malayalam, Uppan, Chambot, Shagoram. Greater Crocker is large, crow-like, with a long body and copper brown wings. The mature bird is about 15 centimeter long. The eyes are ruby red. It is a non-migratory bird seen in our home garden, agricultural fields, and skirt groves, etc. The bird takes a wide range of insects, caterpillars, small snakes, lizard, snail, fruit, and seeds. The calls are booming, loud, gum gum gum, repeated. Others call includes squish. During the night meeting season, they make sweet sound like calls like gum gum gum. The nest is a deep cup with dome in den. Vegetation inside, also using small sticks cutting off coconut palm leaf. The breeding season is from January to June. The typical clutch is 3 to 4 eggs. Eggs are chalky white with a yellow glaze. The eggs clutch hatch after 50 to 60 days of incubation. The bird occur in India, Pakistan, Bangladesh, Sri Lanka, Myanmar, and Indonesia. Thank you. നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് നവംബർ 12 ഡോക്ടർ സലിം അലിയുടെ ജന്മദിനമാണ്. ഇത് നമ്മൾ ദേശീയ പക്ഷി നിരീക്ഷണമായി ആചരിക്കുന്നു. നമ്മളിന്ന് പറയാൻ പോകുന്നത് ബ്രാഹ്മണിക്കഴുത്തിനെ പറ്റിയാണ്. മലയാളത്തിൽ കൃഷ്ണപല്ലെന്നും പറയാം. ശാസ്ത്രീയനാമം ഹാരിയാസ്റ്റർ എന്നാണ്. ഇവർക്ക് മീനുകളെ ഭയങ്കര ഇഷ്ടമാണ്. കാലം കൊണ്ടാണ് ഇരയെ പിടിക്കുന്നത്. ഇവയുടെ മുഖം, കഴുത്ത്, മാറിടം ഈ ഭാഗങ്ങൾ വെള്ള നിറത്തിലും ബാക്കിയുള്ള ഭാഗം കാവി നിറത്തിലും കാണപ്പെടുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പക്ഷിയാണ് തത്ത. My favorite bird is parrot. തത്തയ്ക്ക് സംസാരിക്കാൻ കഴിയും. Parrot can talk. Thank you. നവംബർ 12 ദേശീയ പക്ഷി നിരീക്ഷണ ദിനം. എനിക്ക് ഇഷ്ടപ്പെട്ട പക്ഷിയാണ് തത്ത. തത്തയ്ക്ക് സംസാരിക്കാൻ കഴിയും. തത്ത പഴങ്ങളാണ് തിന്നുന്നത്. ഇന്ന് ഞാൻ ഇവിടെ അവതരിപ്പിക്കാനായി പോകുന്നത് പക്ഷി നിരീക്ഷണമാണ്. എൻ്റെ ഇഷ്ടപ്പെട്ട പക്ഷിയാണ് നീലപ്പൊന്മാൻ. യൂറോപ്പ്, ഏഷ്യ, ആഫ്രിക്ക എന്നീ ഭൂഖണ്ഡങ്ങളിൽ കണ്ടുവരുന്ന ഒരു പക്ഷിയാണ് ചെറിയ മീൻകൊത്തി അഥവാ നീലപ്പൊന്മാൻ എന്നു പേരുണ്ട്. ഇവയുടെ ശരീരത്തിന് പച്ചയും നീലയും കലർന്ന നിറമാണ്. നീണ്ട കൊക്ക് ജലാശയങ്ങളിൽ നിന്ന് ചെറുമത്സ്യങ്ങളെ പിടിക്കുവാൻ ഇത് സഹായിക്കുന്നു. ജലാശയത്തിൻ്റെ അടുത്താണ് കൂടുരുക്കുന്നതും മുട്ടയിടുന്നതും. ഏതാണ്ട് 5 മുതൽ 6 വരെ ഇഞ്ച് വലിപ്പം. ഇതിൻ്റെ ശബ്ദം ചുച്ചിക് എന്നാണ്.
ശരീരത്തിൻ്റെ മുകൾ ഭാഗം നീല നിറം, കണ്ണിനോട് ചേർന്ന് പട്ടായവും തവിട്ടുനിറം, കണ്ണിന് പിന്നിലായി വെള്ള നിറം. വെള്ളത്തിൽ നിന്നുള്ള ജീവികളെയും കീടങ്ങളെയും പുഴുക്കളെയും തിന്നുന്നു. മുട്ട വിരിയാൻ 20 ദിവസം മുതൽ 22 ദിവസം വരെ എടുക്കാം. മുട്ട വിരിഞ്ഞ കുഞ്ഞുങ്ങൾ ഏകദേശം 20 ദിവസം കഴിയുമ്പോൾ പറന്നു തുടങ്ങും. ഇന്ത്യൻ സംസ്ഥാനമായ പശ്ചിമ ബംഗാളിൻ്റെ സംസ്ഥാന പക്ഷിയാണ് നീലപ്പൊന്മാൻ. നന്ദി.